ವೀಕ್ಷಕರಿ, ಜಾತಿ ಧರ್ಮದ ಹೆಸರಿನಲ್ಲಿ ಮನುಷ್ಯರ ನಡುವೆ ದ್ವೇಷ ಹರಡುವ ಘಟನೆಗಳು ನಮ್ಮ ಸುತ್ತಮುತ್ತಲು ಪ್ರತಿ ದಿನವೆಂಬಂತೆ ನಡೆಯುತ್ತಲೇ ಇವೆ. ಮಂದಿರ ಮಸೀದಿಗಳ ನೆಪದಲ್ಲಿ ಇಲ್ಲಿ ಸಾವಿರಾರು ಜೀವಗಳು ಬಲಿಯಾಗಿವೆ. ಅದೆಷ್ಟು ಸೊತ್ತು ನಾಶವಾಗಿವೆ. ಶಾಂತಿ ಸುವ್ಯವಸ್ಥೆ ನೆಮ್ಮದಿ ಇಲ್ಲವಾಗಿದೆ. ಆದರೆ ಇದಕ್ಕೆ ತದ್ವಿರುದ್ಧವಾಗಿ ಇಲ್ಲೊಂದು ವಿಶೇಷತೆ ಇದೆ. ಪುಟ್ಟ ಊರಿನ ವಿಷಯ ಇದಾದರೂ ಸೌಹಾರ್ದ ಸಾರುವುದರಲ್ಲಿ ಇದರ ಕೀರ್ತಿ ಬಾಣೆತ್ತರಕ್ಕೆ ಚಾಚಿದೆ. ಇಡೀ ದೇಶಕ್ಕೆ ಮಾದರಿ ಆಗಬಹುದಾದ ಈ ವಿಶೇಷ ಏನೆಂದು ಕೇಳುತ್ತೀರಾ? ತಮ್ಮ ಊರಿನ ಮಸೀದಿ ಮತ್ತು ದೇವಾಲಯಕ್ಕೆ ಒಂದೇ ಪ್ರವೇಶದ್ವಾರ ನಿರ್ಮಿಸಿರುವುದು ಇಲ್ಲಿನ ವಿಶೇಷ. ನಮ್ಮಲ್ಲಿ ಮಸೀದಿ ಬೇರೆ ಅಲ್ಲ, ದೇವಾಲಯ ಬೇರೆ ಅಲ್ಲ ಎಂಬ ಸಂದೇಶ ಸಾರುವ ಈ ಪ್ರವೇಶದ್ವಾರದ ಒಂದು ಕಂಬದ ತುದಿಯಲ್ಲಿ ದೇವಾಲಯವನ್ನು ಹೋಲುವ ಗೋಪುರ ಇದ್ದರೆ ಮತ್ತೊಂದು ಕಂಬದ ತುದಿಯಲ್ಲಿ ಮಸೀದಿಯನ್ನು ಸಂಕೇತಿಸುವ ಗೋಪುರ ಇದೆ. ಅಷ್ಟಕ್ಕೂ ಮಸೀದಿಯು ದೇವಾಲಯವು ಒಂದೇ ಎಂದು ಸಾರುವ ಈ ವಿಶೇಷ ಪ್ರವೇಶ ದ್ವಾರ ಇರುವುದು ಒಂದೇ ಜಾತಿ, ಒಂದೇ ಮತ, ಒಂದೇ ದೇವರು ಎಂಬ ಸಂದೇಶವನ್ನು ಜಗತ್ತಿಗೆ ಸಾರಿದ ಸಂತ ನಾರಾಯಣ ಗುರು ಅವರ ನಾಡು ಕೇರಳ ರಾಜ್ಯದ ಕಾಸರಗೋಡು ಜಿಲ್ಲೆಯ ಕಾಂಜಂಗಾಡಿನ ಕುಣಿಯ ಎಂಬಲ್ಲಿ. ಈ ಕುಣಿಯ ಪ್ರದೇಶದಲ್ಲಿರುವ ಶ್ರೀ ಮಹಾವಿಷ್ಣು ದೇವಾಲಯ ಮತ್ತು ಬಿಲಾಲ್ ಮಸೀದಿಗೆ ಎರಡು ಧರ್ಮದವರು ಸೇರಿ ಒಂದೇ ಪ್ರವೇಶ ದ್ವಾರವನ್ನು ನಿರ್ಮಿಸಿದ್ದಾರೆ. ಇನ್ನೇನು ಕೆಲವೇ ದಿನಗಳಲ್ಲಿ ಈ ಪ್ರವೇಶ ದ್ವಾರ ಅಧಿಕೃತವಾಗಿ ಉದ್ಘಾಟನೆಗೊಳ್ಳಲಿದೆ. ಈ ಪ್ರದೇಶದಲ್ಲಿ ಈ ರೀತಿಯ ಮಾದರಿ ಧರ್ಮ ಸಹಿಷ್ಣುತೆಗೆ ಕಾರಣ ಏನು? ಇಲ್ಲಿನ ಇತಿಹಾಸ ಏನು? ಈ ಪ್ರವೇಶ ದ್ವಾರದ ಬಗ್ಗೆ ಇಲ್ಲಿನ ಜನರ ಅಭಿಪ್ರಾಯವೇನು? ದೇವಾಲಯ ಮಸೀದಿಯ ಆಡಳಿತ ಮಂಡಳಿಯವರು ಏನು ಹೇಳುತ್ತಾರೆ ಎಂಬುದನ್ನು ನೋಡೋಣ ಬನ್ನಿ. ಜಿಲ್ಲೆಯ ಕಾಂಜಿಂಗಾಡ್ ಸಮೀಪದ ಕುನಿಯ ಎಂಬ ಊರು ಶಾಂತಿ ಸುವ್ಯವಸ್ಥೆಗೆ ಹಿಂದಿನಿಂದಲೂ ಹೆಸರುವಾಸಿ. ಇಲ್ಲಿನ ಶ್ರೀ ಮಹಾವಿಷ್ಣು ದೇವಾಲಯ ಮತ್ತು ಬಿಲಾಲ್ ಮಸೀದಿ ಒಂದೇ ರಸ್ತೆಯಲ್ಲಿ ಇದೆ. ಸುಮಾರು 30 ವರ್ಷಗಳ ಹಿಂದೆ ಬಿಲಾಲ್ ಮಸೀದಿಯವರು ಈ ರಸ್ತೆಯಲ್ಲಿ ಕಬ್ಬಿಣದ ಪ್ರವೇಶ ದ್ವಾರ ನಿರ್ಮಿಸಿದ್ದರು. ಮಸೀದಿಯವರು ಪ್ರವೇಶ ದ್ವಾರ ನಿರ್ಮಿಸಿದರು. ಈ ಪ್ರವೇಶ ದ್ವಾರದಲ್ಲಿ ಉರುಳಂಕೋಡಿ ದೇವಾಲಯ ರಸ್ತೆ ಎಂದು ಮುಸ್ಲಿಮರೇ ಸ್ವಯಂ ಆಗಿ ಬರೆದಿದ್ದರು. ಇದು ಇಲ್ಲಿನ ಹಿಂದೂ ಸಹೋದರರ ಹೃದಯವನ್ನು ಗೆದ್ದಿತ್ತು. ಮುಂಬ ಅವರು ಅವರ ಪಳ್ಳಿಯವರು ಗೇಟ್ ಉಂಟಾಕಿಯಲ್ಲೋ ಆ ಉಂಟಾಕುವ ಸಮಯತ್ತು ಅವರು ನಮ್ಮ ಅಂಬಲತ್ತಿನ್ಟೆ ಪೇರು ಕೂಡಿ ಆ ಇರುಬಿನ್ಟೆ ಕಮಾನತ್ತಿಲ್ ಉಂಟಾಕಿ ವೆಚ್ಚು ಅವರು ಉಂಟಾಕಿ ನಮ್ಮಳೋಡ ಅನ್ವೇಷಿಕಾದೆ ಅವರನ್ನೇ ಇಷ್ಟತ್ತಿನ ಅವರು ചെയ്തു. അത് പിന്നെ പിന്നെ അത് ഒരു നല്ല കാര്യമായിട്ട് നമുക്ക് തോന്നിയിട്ട് നമ്മളതിനെ എതിർപ്പൊന്നും കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അവര് മുമ്പേ ആ നമ്മളെക്കാൾ മുമ്പേ അവര് ഇത് ചിന്തിച്ചിരുന്നു. ഇത്തീച്ചെ ശ്രീ മഹാവിഷ്ണു ദേവാലയ പ്രസിദ്ധി പടയുത്തു ദൂരദ ഊരിന പ്രവാസികരന്ന ആകർഷിസുത്തിദെ. ಹೀಗಾಗಿ ಮಸೀದಿಯವರು ನಿರ್ಮಿಸಿದ ಪ್ರವೇಶದ್ವಾರದ ಬಳಿ ದೇವಾಲಯದ ಹೆಸರು ಎಲ್ಲರಿಗೂ ಕಾಣುವಂತೆ ಹೊಸ ಪ್ರವೇಶದ್ವಾರದ ಅಗತ್ಯ ಇತ್ತು. ಈ ಬಗ್ಗೆ ದೇವಾಲಯದ ಆಡಳಿತ ಕಮಿಟಿಯವರು ಮಸೀದಿಯ ಆಡಳಿತ ಕಮಿಟಿಯವರನ್ನ ಭೇಟಿ ಮಾಡಿ ಚರ್ಚಿಸಿದರು. ಆಡವರು ಪ್ರವೇಶನ ಕವಾಡಂ ಬಕ್ಕಣ್ಣಿಲ್ಲ ಉದ್ದೇಶ ಬಂದು ಅಪ್ಪ ಆಡ ಮುಂಬೈ ಒಂದು ಪಳ್ಳಿಯಡೆ ಒಂದು ಕವಾಡಂ ಉണ്ടായിരുന്നു. ಅಪ್ಪ ಇನ್ನ ಪಳ್ಳಿಯದ ಬೇರೆ ಕ್ಷೇತ್ರത്തിന്റെ ಬೇರೆ ಐಟ ಕಟ್ಟಂಗ ಅಂದ್ರೆ ಪಳ್ಳಿ ಕಮಿಟಿಯ ಕೂಡಿ ಸಂದರ್ಶಿಸಿಕೊಂಡು ನಮಕದು ಇನ್ನು ಎರಡು ಕೂಡಕಂ ಎರಡು ವರ್ಕಂ ಕೂಡಿಟ್ಟಿ ಅದು ಒಂದು ಸೌಹಾರ್ದಪರವಾಗಿಟ್ಟು ರೆಂಡು ಪೇರು ಕೂಡಿಟ್ಟು ಕ್ಷೇತ್ರತ್ತಿನ ಪಳ್ಳಿಯರೇ ಪೇರು ವಚ್ಚಿಕೊಂಡಿಲ್ಲ ಒಂದು ಕಮಾನಂ ಉണ്ടാಕಿ ಕೂಡೇನಲ್ಲ ಅವರೈಟ್ ಬಂಧಪಡಕಯೂ ಅವರೈನ ಸಮ್ಮತಿಕಯೂ ചെയ്തു. അങ്ങനെയാണ് ಆ ಇದು ಆ ಗೇಟಂ ಕಾರ್ಯಗಳൊക്കെ ಇಪ್ಪ ಉണ്ടാ ಕಾರಣ. ದೇವಾಲಯ ಮತ್ತು ಮಸೀದಿಗೆ ಒಂದೇ ಪ್ರವೇಶದ್ವಾರವನ್ನ ನಿರ್ಮಿಸುವ ಬಗ್ಗೆ ಎರಡು ಆಡಳಿತ ಮಂಡಳಿಯ ಪದಾಧಿಕಾರಿಗಳು ತೀರ್ಮಾನಿಸಿದರು. ಅದರ ಭಾಗವಾಗಿ ಎರಡೂ ಕಡೆಯವರು ಒಳಗೊಂಡ ನೂತನ ಪ್ರವೇಶದ್ವಾರ ನಿರ್ಮಾಣ ಸಮಿತಿಯೊಂದನ್ನು ರಚಿಸಿದ್ದರು. ಒಟ್ಟು 5 ಲಕ್ಷ ರೂಪಾಯಿ ವೆಚ್ಚದಲ್ಲಿ ಸೌಹಾರ್ದ ಸಾರುವ ಹೊಸ ಪ್ರವೇಶದ್ವಾರ ನಿರ್ಮಾಣದ ಕಾಮಗಾರಿ ಈಗಾಗಲೇ ಬಹುತೇಕ ಪೂರ್ಣಗೊಂಡಿದೆ. ಕುಣಿಯ ಎನ್ನ ಮುಸ್ಲಿಂ ಸಹೋದರನ್ಮಾರ್ ಕೂಡಲು ವಸಿಕುವ ಒಂದು ನಾಟಿಲ್ ನಿರ್ಮಿಸ ಒಂದು ಒಂದು ಕವಾಡತೆ ಕುರಿಚಾನ ಪೊದುವೆ ನಮ್ಮ ಈ ನಾಟಿಲ್ ಮತ ಸೌಹಾರ್ದಂ ಕಾತು ಸೂಕ್ಷಿಕೇಂಡದಿಂದ ಅವಶ್ಯಕತ ನಮ್ಮ ಇನ್ನತ್ತೆ തലമുറകൾക്ക് മനസ്സിലാക്കുവാനും അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുവാനും ഉള്ള ഒരു ചെറിയ ഉദ്യമം ആണ് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളും ഈ നാട്ടിലെ മുസ്ലിം സഹോദരന്മാരും ഹിന്ദു സഹോദരന്മാരും കൂടി അടങ്ങിയ ഒരു വലിയ സൗഹൃദത്തിൻ്റെ വലിയൊരു മാതൃകയാണ് നമ്മൾ കുണിയിൽ
തീർത്തുകൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെയും പള്ളിയുടെയും പേരിലുള്ള ആയമ്പാറയിലേക്കുള്ള പ്രവേശന കവാടം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഉത്സവങ്ങളും പള്ളികളിൽ നടക്കുന്ന നേർച്ചയും നബിദിനവും ഒക്കെ നമ്മുടെ ഇവിടുത്തെ ഹിന്ദു സമൂഹവും മുസ്ലിം സമൂഹവും ഒക്കെ വളരെ സൗഹാർദ്ദപൂർവമാണ് കണ്ടുവരാറുള്ളതും അതിൽ പങ്കെടുക്കാറുള്ളതും. ഈ സൗഹാർദ്ദം നമ്മുടെ നാട്ടിലെന്നും നിലനിൽക്കേണ്ടത് വരും തലമുറയുടെ ആവശ്യമായി നമുക്ക് തോന്നുന്നു. കാരണം നമ്മളൊക്കെ വളർന്നു വന്ന രീതി അത്തരത്തിലുള്ളതാണ്. നമ്മുടെ നാട്ടിൽ എന്നും ഇതുവരെ ഒരു പ്രശ്നവുമില്ലാത്ത ഒരു നാടായി നമ്മുടെ നാട് ഇതുവരെ നിലനിന്നിട്ടുണ്ട്. ഇനിയും ഈ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാൻ ഇന്നത്തെ കാലത്ത് വർഗീയതയുടെയും അതുപോലെ തന്നെ പാർട്ടിയുടെയും ചിഹ്നത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് മത്സരിക്കുന്ന നമ്മുടെ സമൂഹത്തിന് ഇതൊരു മാതൃകയാവട്ടെ എന്നാണ് പറയാനുള്ളത്. നമ്മുടെ വരും തലമുറ ഇത് വലിയൊരു പ്രചോദനമായി കാണണം എന്നാണ് അഭിപ്രായം. ഞാൻ വന്നതു മുതൽ ഈ പ്രദേശത്ത് കാണുന്ന മതസൗഹാർദ്ദം എന്നെ വളരെയധികം ആകർഷിച്ചു. പൗരാണികമായിട്ട് തന്നെ ഈ പ്രദേശത്തുകാർ എല്ലാവരും എല്ലാ മതവിഭാഗം ആളുകളും വളരെ സ്നേഹത്തോടെ കഴിയുന്ന ഒരു പ്രദേശമാണ്. കഴിഞ്ഞ വർഷമാണ് നമ്മുടെ ഈ പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു ദിവസം നമ്മൾ ഇതര മതവിഭാഗക്കാർക്ക് പള്ളിയിലേക്ക് വരാനും കാണാനും മനസ്സിലാക്കാനും അടുത്തറിയാനുമുള്ള ഒരു ദിവസം നമ്മൾ അവർക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ ആളുകളും എല്ലാ ഹൈന്ദവരും ക്രിസ്തവരുമൊക്കെ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ പള്ളിയിലേക്ക് വരികയും എല്ലാം കണ്ട് മനസ്സിലാക്കി സന്തോഷത്തോടെ പിരിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴയ കാലത്ത് തന്നെ നല്ല ഒരു സാഹോദര്യവും മതസൗഹാർദ്ദവും നിലനിൽക്കുന്ന ഒരു നാടാണിത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ആ കമാനം ഇവിടെ ഉയർന്നിട്ടുള്ളത്. 56 വയസ്സായി എൻ്റെ അറിവ് വെച്ച് മുതൽ അന്ന് മുതൽ ഇന്ന് വരെയും ഈ നാടിലെയും എല്ലാ മതവിഭാഗങ്ങളും എല്ലാവരുമായി എല്ലാവരും വളരെയധികം സൗഹൃദത്തിലാണ് ജീവിക്കുന്നത്, വളരെ സന്തോഷത്തിലാണ് ജീവിക്കുന്നത്, വളരെ സമാധാനത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. ഇത്രയും വർഷങ്ങൾക്കിടയിൽ നമ്മുടെ നാട്ടിൽ ഒരു വിഷയങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ നാടിനെ കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ നാട്ടിലുള്ള എല്ലാ ജാതി മതത്തിലുള്ള ആൾക്കാരെ കുറിച്ചും ഞാൻ അഭിമാനിക്കുന്നു. നമ്മുടെ അയമ്പാറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു വഴിയാണ്, ആ വഴിയിലാണ് നമ്മൾ നിൽക്കുന്നുള്ളത്. നമ്മുടെ സഹോദരങ്ങളാണ് അവിടെയുള്ളത്. അവിടെയുള്ള ക്ഷേത്രത്തിൻ്റെ പേരിൽ നമ്മളിവിടെ ഒരു ഗേറ്റ്, അതുപോലെ അതിൻ്റെ തൊട്ട് ഇപ്പുറം നിൽക്കുന്ന ബിലാൽ മസ്ജിദ് പള്ളി, അങ്ങനെ ഈ നാട്ടിലെ ആൾക്കാരും അതുപോലെ ക്ഷേത്രത്തിൻ്റെ ആൾക്കാരും ഒത്തൊരുമിച്ച് കൈയോട് കൈ ചേർന്ന് മെയ്യോട് മെയ് ചേർന്ന് അവർ ഈ നാടിൻ്റെ അഭിമാന സ്തംഭമായി കൊണ്ട് ഒരു കവാടം നിർമ്മിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മുസ്ലിം സഹോദരന്മാരും ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാരും ഞാൻ എൻ്റെ ചെറുപ്പം കാലം മുതലേ ഞാൻ കണ്ടു വളർന്നത് എങ്ങനെയെന്ന് വെച്ചാൽ എല്ലാവരും ഒരു സഹോദരന്മാരെ മാതിരിയാണ് ഇന്നേ വരെ ഇവിടെ ജീവിച്ചു പോകുന്നുള്ളത്. അതിനൊരു മാതൃകയാണ് നമ്മൾ ഈ കുണിയിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്ന ഈ കമാനം. അത് എന്നും ഈ എത്ര നൂറ്റാണ്ടുകളോളം അത് ഇതേമാതിരി തുടർന്നു പോകണം, അതിന് പോകാൻ കഴിയട്ടെ ഈ രണ്ട് സഹോദരന്മാർക്കും എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് ഈ സമയത്ത് പറയാനുള്ളത്. ಒಟ್ಟು ಖರ್ಚನ್ನ ಎರಡೂ ಕಡೆಯವರು ಸಮಾನವಾಗಿ ಭರಿಸಲಿದ್ದಾರೆ. ಇನ್ನು ಕೆಲವೇ ದಿನಗಳಲ್ಲಿ ಈ ಪ್ರವೇಶ ದ್ವಾರ ಸರ್ವ ಧರ್ಮಗಳ ಧರ್ಮಗುರುಗಳು ಮುಖಂಡರ ಉಪಸ್ಥಿತಿಯಲ್ಲಿ ಉದ್ಘಾಟನೆಗೊಳ್ಳಲಿದೆ. ನೋಡಿದ್ರಲ್ಲ ವೀಕ್ಷಕರಿ, ಎಷ್ಟೊಂದು ಸುಂದರ ದೃಶ್ಯಗಳು. ಯಾರದ್ದೋ ಮಾತು ಕೇಳಿ, ಯಾರದ್ದೋ ಲಾಭಕ್ಕಾಗಿ ಜಾತಿ ಧರ್ಮದ ಹೆಸರಿನಲ್ಲಿ ಕಚ್ಚಾಡುತ್ತಾ ಕ್ರಿಮಿನಲ್ ಕೇಸುಗಳನ್ನು ಮೈಮೇಲೆ ಹಾಕಿ ಪೊಲೀಸ್ ಠಾಣೆ ನ್ಯಾಯಾಲಯ ಅಲೆದಾಡುವ ಯುವ ಸಮೂಹಕ್ಕೆ ಕುಣಿಯ ಪ್ರದೇಶದ ಜನರ ಸೌಹಾರ್ದ ಮಾದರಿಯಾಗಲಿ.